ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ തയ്യാറാക്കാൻ പോണത് ഒരു ചിക്കൻ മന്തിയാണ്. അപ്പം ഞാൻ റേഷൻ അരി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. സവാളയും തക്കാളിയൊന്നും ചേർക്കാതെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈ മന്തി വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, അതുപോലെ കഴിക്കാനും നല്ല രുചിയാണ്. ഞാൻ ഇടയ്ക്ക് ചെയ്യണതാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാൻ വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ വേവുള്ള ചിക്കനാണ്, ലഗോണാണ്. അപ്പോൾ ഇത് കുക്കറിലിട്ടിട്ട് ഇന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായി കഴുകിയിട്ട് കുക്കർ കിട്ടുകൊടുത്തതിൻ്റെ ദിവസം 2 മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മന്തി മസാല ഒന്നും ചേർക്കണില്ല. ഇതിലേക്ക് ഞാൻ 1 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ 1 ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഒരുപടി തറപ്പലില്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി, കുരുമുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യുമ്പോൾ കുരുമുളക് പൊടിയല്ലാത്തത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഈ മാഗി ക്യൂബൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് കൈ കൊണ്ട് നന്നായി കുഴച്ചിടുക. അപ്പോൾ നമുക്ക് ഈ മാഗി ക്യൂബിൻ്റെ ഒക്കെ ഉപ്പുള്ളതാണ്. അത് കാരണം അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ബാക്കിയുള്ളത് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ക്യൂബിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ ഇതിൽ 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് കുക്കറൊന്ന് അടച്ചിട്ട് 4 വിസില് അടുപ്പിച്ചെടുക്കുന്നുണ്ട്. 1/4 ഭാഗം വേവിച്ചാൽ മതി. പിന്നെ ഞാൻ ഇതിലേക്കുള്ള അരി ഇതെടുത്തിട്ടുള്ളത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണ്. അത് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ വേവിച്ചെടുത്തെന്ന് പറഞ്ഞാൽ വെള്ളം വെച്ചിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ വേവിച്ചെടുത്താണ്. അരി നന്നായി കഴുകിയിട്ട് 5-6 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാൻ ചുടുവെള്ളത്തിൽ ഇട്ട് ചീന്ന് 1-10 മിനിറ്റ് നേരം കഴുകിയെടുത്തിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ ഒന്ന് അത്യാവശ്യം ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ് ഈ ചോറ്. വെന്തുടഞ്ഞ് പോവാതെ തന്നെ നമുക്ക് ഉള്ളരിയൊക്കെ വെന്തിട്ട് കിട്ടും വേണം, എന്നാലും വെന്തുടഞ്ഞ് പോവുകയും ചെയ്യരുത്. ആ രൂപത്തിൽ ഞാനിവിടെ ഊറ്റി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഞാനിതിവിടെ 3 വിസിലടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലോ ഒരു 1/4 ഗ്ലാസോളം വെള്ളം അതിൽ ബാക്കി നിൽക്കണമുണ്ട്. അങ്ങനെ വേണോ നമുക്ക് വെള്ളം വെക്കുമ്പോൾ നമുക്ക് ചോറി കൊഴിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി ഇത് ചോറ് ഫ്രീ ആക്കാൻ വേണ്ടി ഞാൻ എന്തൊരു വലിയൊരു പാന് വെച്ചിട്ടുണ്ട്. അതിക്ക് ഞാനിവിടെ 1 ടീസ്പൂണ് 1/2 ടീസ്പൂണ് കുരുമുളകും 10 ഏലക്കയും അതുപോലെ 4-5 ഗ്രാമ്പും അല്ല 4-5 പട്ടിയും 10 ഗ്രാമ്പും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് ചിക്കന് എടുത്ത് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നമുക്ക് ചോറിൻ്റെ മുകളിൽ ഒഴിച്ചാൽ ഈ മാഗി ക്യൂബും ഇതൊക്കെ ചേർന്നിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നല്ല ചോറിനൊരു രുചി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ ചിക്കനും കൂടി ഓയിലിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് 100 ഗ്രാം ചേർത്ത് കൊടുത്തത്. അത് നമുക്ക് ഈ ചിക്കൻ അതിൽ ചേർത്ത് കൊടുത്തിട്ട് 1/4 ഭാഗത്തോളം ആദ്യം ചിക്കൻ വേവിച്ചെടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മസാലയൊക്കെ ഇടുന്നിട്ട് ചിക്കന് വെന്ത് കിട്ടിയിട്ടുള്ളതാണ് 1/4 ഭാഗവും. ബാക്കിയുള്ളത് നമുക്ക് ഈ ഓയിലിൽ കിടന്നിട്ട് ഒന്ന് മൊരിവിച്ചെടുക്കാം. മൊരിച്ചെടുത്തതിൻ്റെ ശേഷം ഈ ഊറ്റി വെച്ചിട്ടുള്ള ചോറ് ഇതിനു മുകളിലായിട്ടിട്ട് കൊടുക്കുക. ഞാൻ ചോറ് വെക്കണ വേടിയൊന്നും ഊറ്റിയെടുക്കുന്നത് എടുത്തിട്ടില്ല. അപ്പോൾ ചോറ് വെക്കുമ്പോൾ ഞാനതിലൊന്നും തന്നെ ചേർത്തിട്ടില്ല. ഒട്ടി പിടിക്കാനുള്ള ഒന്നും പോയിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒട്ടി പിടിക്കൂല. അപ്പോൾ ഞാൻ ചോറ് ഇതൊക്കെ ഇട്ടെടുത്തതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലായിട്ട് അതിന് നമുക്ക് ബാക്കി വന്നിട്ടുള്ള 1/2 ഗ്ലാസ് വെള്ളം ഉണ്ടായിരുന്നില്ല, അത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് 2 മിനിറ്റ് നേരം ഒന്നും കൂടി കത്തിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചോറിന് നല്ലൊരു മണവും രുചിയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടി കത്തിച്ചത്. അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ലൊരു അടിപൊളിയായിട്ടുള്ള മന്തി. ഞാനിത് ചില ടൈമിലൊക്കെ നമുക്ക് ഞായറാഴ്ച അങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഞാൻ കുട്ടികൾക്ക് ഇഷ്ടമാവും അതുപോലെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും വളരെ ഇഷ്ടപ്പെട്ടതാണ് കുട്ടികൾക്കൊക്കെ അത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. നമുക്കൊന്ന് വളരെ സിമ്പിളുമാണ്. ഞാൻ സവാള ഇട്ടിട്ടും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ട് മറ്റുള്ളവർക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള അരി വെച്ചിട്ട് ഇതുപോലെ റെഡിയാക്കിയെടുത്താൽ കുട്ടികൾക്കൊക്കെ കഴിക്കാനൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ചെയ്തെടുക്കാനും വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ മന്തിൻ്റെ അതേ ടേസ്റ്റ് വരും. നമുക്ക് മന്തി മസാല ഒന്നും വേണ്ട, മാഗി ക്യൂബ് മാത്രം മതി. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള ഈ മന്തി. അല്ല, ഈ അരിയെന്ന് പറഞ്ഞറിയിക്കണം. അപ്പോൾ വെന്തടഞ്ഞ് പോവാതെ ഇതുപോലെ പെട്ടെന്ന് തന്നെ ഊറ്റിയെടുക്കണം. നല്ല ഉള്ളൊക്കെ വെന്ത് കിട്ടും വേണം. അപ്പോൾ അരി കഴുകിയെടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. അപ്പോൾ ഊറ്റിയെടുക്കുമ്പോഴും ഇതുപോലെ റെഡിയായി ഊറ്റിയെടുക്കുകയും ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പം നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.